അപ്പോൾ അതിന് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി അതിനുള്ള സർട്ടിഫിക്കേഷനൊക്കെ നടത്തി പൂർത്തിയാക്കി സംസ്ഥാന ബോർഡിന് വിട്ടിട്ടുണ്ടായിരുന്നു. സംസ്ഥാന ബോർഡിൽ നിന്ന് അതിൻ്റെ അവരുടെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇരിക്കുകയായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് ഇത് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകുമോ എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ സംശയമുണ്ട്. കാരണം രോഗി അതിനോട് ഒരു ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് ഒരിക്കലും നമ്മൾ മാറ്റിവെക്കൽ നടത്തത്തില്ല. കാരണം മാറ്റിവെച്ചാൽ ഓൺ ദ ടേബിൾ തന്നെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഒരു രോഗിയെ നമുക്ക് ഇതുകൊണ്ട് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് സാധിക്കുള്ളൂ. ദാതാവും റെഡിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കില്ല. വന്നതിന് ശേഷം പിന്നീട് രോഗം മൂർച്ഛിക്കാനത് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കരൾ രോഗമുള്ള ആൾക്കാർക്ക് രോഗപ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ രോഗപ്രതിരോധ ശക്തി കുറവായിട്ടുള്ള വ്യക്തിക്ക് നമ്മൾ എത്ര മരുന്നുകളൊക്കെ കൊടുത്താലും മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും പ്രതികരിക്കുന്ന ഓരോ തരത്തിലായിരിക്കും. ഇന്ന് ആശുപത്രി മറ്റ് ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഭൗതികതയും വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സൂക്ഷിക്കുകയാണോ? ഇന്ന് വീട്ടുകാരുടെ അഭിപ്രായ പ്രകാരം ഇന്നിവിടെ സൂക്ഷിക്കാണ്, മോർച്ചറിയിൽ സൂക്ഷിക്കും. അവർ എപ്പോഴാവശ്യപ്പെടുന്ന ആ സമയത്ത് നമ്മുടെ ബോഡി വിട്ടുകൊടുക്കുന്നുണ്ട്. അവരുടെ മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഇരിക്കുകയായിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കഴിഞ്ഞ ഒരു 4-5 ദിവസമായിട്ട് ഇത് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലേക്ക് പോകുമോ എന്നുള്ളത് ഞങ്ങൾക്ക് തന്നെ സംശയമുണ്ട്. കാരണം രോഗി അതിനോട് ഒരു ക്രിയാത്മകമായി പ്രതികരിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് ഒരിക്കലും നമ്മൾ മാറ്റിവെക്കൽ നടത്തത്തില്ല. കാരണം മാറ്റിവെച്ചാൽ ഓൺ ദ ടേബിൾ തന്നെ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ ഒരു രോഗിയെ നമുക്ക് ഇതുകൊണ്ട് സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ എത്തിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് സാധിക്കുള്ളൂ. ദാതാവും റെഡിയാണെന്ന് പറഞ്ഞാൽ നമുക്ക് സാധിക്കത്തില്ല. വന്നതിന് ശേഷം പിന്നീട് രോഗം മൂർച്ഛിക്കാനത് അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് കരൾ രോഗമുള്ള ആൾക്കാർക്ക് രോഗപ്രതിരോധ ശക്തി വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ രോഗപ്രതിരോധ ശക്തി കുറവായിട്ടുള്ള വ്യക്തിക്ക് നമ്മൾ എത്ര മരുന്നുകളൊക്കെ കൊടുത്താലും മറ്റെന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും പ്രതികരിക്കുന്ന ഓരോ തരത്തിലായിരിക്കും. ഇന്ന് ആശുപത്രി മറ്റ് ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഭൗതികതയും വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സൂക്ഷിക്കുകയാണോ? ഇന്ന് വീട്ടുകാരുടെ അഭിപ്രായ പ്രകാരം ഇന്നിവിടെ സൂക്ഷിക്കാണ്.